ശബരിമല പാതയിൽ തീർത്ഥാടക വാഹനങ്ങൾ തടസ്സപ്പെടുത്തി ഒറ്റയാൻ ബുധനാഴ്ച പകലും ഇന്നലെ രാത്രിയിലും ലാഹ ചെളിക്കുഴി ഭാഗത്ത് കാട്ടാന റോഡിലിറങ്ങി. വനം വകുപ്പിന്റെ ദ്രുതകർമ്മ സേനാംഗങ്ങൾ എത്തിയാണ് ആനയെ തുരത്തിയത്. അരമണിക്കൂറിലധികം സമയം ഈ പാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് രാത്രി ഇറങ്ങിയ ആന മഞ്ഞത്തോട്ടിലെ ഏതാനും ഷെഡുകൾക്ക് കേടുപാടുകൾ വരുത്തിയിരുന്നു. പത്തനംതിട്ടയിൽ നിന്ന് സ്വീകരിച്ച അഭിലാലുണ്ട് വിവരങ്ങളുമായി. അഭി, ഇപ്പോൾ എല്ലായിടത്തും പ്രത്യേകിച്ച് ജനവാസ മേഖലകളിലേക്കെല്ലാം ഈ പുലിയും കടുവയും ആനയും ഇറങ്ങുന്നതിന്റെ ഭീതിയിലാണ് ജനങ്ങൾ. ഈ ലാഹ ചെളിക്കുഴി ഭാഗം എന്ന് പറയുന്നത് ജനവാസ മേഖലയാണ്. ഇപ്പോൾ ഈ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം, കാട്ടാന പോകുന്നത് ഒരു നിർത്തിയിട്ടിരിക്കുന്ന കെ എസ് ആർ ടി സി ബസിന്റെ അടുത്തേക്കാണ്. ആര്യ, പത്തനംതിട്ടയിൽ നിന്നും പമ്പയ്ക്ക് ഏറെക്കുറെ 65 കിലോമീറ്റർ ദൂരമാണുള്ളത്. 30 കിലോമീറ്റർ ലാഹ പിന്നിട്ടാൽ പിന്നീട് വരുന്ന 35 കിലോമീറ്റർ എന്നുള്ളത് നിബിഡ വനപ്രദേശമാണ്. ഈ മേഖലയിൽ കാട്ടാന അടക്കം വന്യജീവികൾ ഇറങ്ങുന്നത് അത് ഒരു അസ്വാഭാവിക നടപടിയോ അസാധാരണ സംഭവവുമല്ല. എന്നാൽ ആന പകൽ സമയത്ത് റോഡിലിറങ്ങി ഗതാഗതം തടസ്സപ്പെടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത് ഈ തീർത്ഥാടന കാലത്ത് ഇത് ആദ്യ സംഭവമാണത്. സംഭവിച്ചത് ബുധനാഴ്ച ഉച്ചതിരിഞ്ഞാണ്. ഏറെ സമയം റോഡിൽ തമ്പടിച്ചു നിന്ന ആന പിന്നീട് വനം വകുപ്പിൻ്റെ സ്ട്രൈക്കിംഗ് ഫോഴ്സ് എത്തിയ ശേഷമാണ് കാട്ടിലേക്ക് കയറാൻ തയ്യാറായത്. ഇതിനിടെ ആനയുടെ ചിത്രമെടുക്കാൻ ശ്രമിച്ച തീർത്ഥാടകർക്ക് നേരെ ആന ഓടിയെടുത്തു. അവർ രക്ഷപ്പെട്ടു മാറിപ്പോയി. എന്നാലും സ്ഥലത്ത് തന്നെ ക്യാമ്പ് ചെയ്യുന്ന തരത്തിലായിരുന്നു ആനയുടെ ഒരു പ്രകൃതം. ഇതോടുകൂടി ശബരിമല പാതയിൽ ഇരുവശങ്ങളിലും വലിയ തോതിൽ വാഹനങ്ങളുടെ ക്യൂ ഉണ്ടായി. ഒടുവിൽ വനംവകുപ്പ് ഇടപെട്ട് ആനയെ തിരികെ കാറ്റിലേക്ക് കയറ്റി. അന്ന് രാത്രിയിൽ, ബുധനാഴ്ച രാത്രിയിലും പിന്നീട് ഇന്നലെ രാത്രിയിലും സമാന സംഭവം ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരാഴ്ച മുൻപ് ഇറങ്ങിയ ഈ ആന തന്നെ ആ മേഖലയിൽ മഞ്ഞത്തോട് എന്നുള്ള സ്ഥലം, അതായത് ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ കൂടുതലായി താമസിക്കുന്ന ഒരു പ്രദേശമാണ്, അവിടെ അവർ താൽക്കാലിക ഷെഡുകൾ തയ്യാറാക്കിയാണ് വനഭൂമിയിൽ താമസിച്ചു വരുന്നത്. ഇത്തരം ഏതാനും ഷെഡുകൾ കൂടി തകർത്താണ് ഈ ആന കടന്നുപോയത്. ഒറ്റയാനാണ് എന്നുള്ളത് തന്നെയാണ് നേരിയ തോതിലെങ്കിലും ഈ വിഷയത്തെ ആശങ്കകളുടെ കൂടി ഒരു സ്വഭാവത്തിലേക്ക് എത്തിക്കുന്നത്.